ഹലോ ഓൾ. സോ നമ്മൾ ആറ്റിറ്റ്യൂഡ് ആറ്റിറ്റ്യൂഡ് ഇൻഡസ്ട്രി എന്താണെന്നൊക്കെ പഠിച്ചു കഴിഞ്ഞു. സോ നൗ വി ആർ ഗോയിങ് ടു ചെക്ക് ഹൗ വി ക്യാൻ അപ്ലൈ ദിസ് ഓർ ഹൗ വി ക്യാൻ ടെസ്റ്റ് ദിസ് വിത്ത് യൂസിങ് ഇൻവെൻട്രീസ് ആൻഡ് സ്കെയിൽസ്. ഇത് ആറ്റിറ്റ്യൂഡ് സ്കെയിലും ആപ്റ്റിറ്റ്യൂഡ് സ്കെയിലും ഇൻട്രസ്റ്റ് ഇൻവെൻട്രി ഒക്കെ വെച്ചിട്ട് എങ്ങനെ ഇത് കുട്ടികളിൽ ടെസ്റ്റ് ചെയ്യാമെന്ന്. ആറ്റിറ്റ്യൂഡ് സ്കെയിൽ, ഇറ്റ് ഇസ് എ മെഷർ ഓഫ് ദ റിലേറ്റീവ് ക്വാണ്ടിറ്റി ഓഫ് എൻ ആറ്റിറ്റ്യൂഡ് പൊസസ്ഡ് ബൈ എൻ ഇൻഡിവിജ്വൽ ആസ് കോൺട്രാസ്റ്റഡ് വിത്ത് എ റെഫറൻസ് ഗ്രൂപ്പ്. ഒരു റെഫറൻസ് ചെയ്ത് വെച്ചിട്ടുണ്ടാകുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ടാവും, ആ സ്റ്റാൻഡേർഡൈസ് ചെയ്തിട്ടുള്ള ഒരു ഗ്രൂപ്പ്. ആ ഗ്രൂപ്പുമായിട്ട് ഒരു ഇൻഡിവിജ്വലിൻ്റെ ആറ്റിറ്റ്യൂഡ് ചെക്ക് ചെയ്തത് കമ്പയർ ചെയ്യുക. അങ്ങനെ കമ്പയർ ചെയ്ത് കിട്ടുമ്പോഴാണ് ആ കുട്ടിയുടെ ആറ്റിറ്റ്യൂഡ് എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റുക. ദിസ് ഇസ് ആൻ ആറ്റിറ്റ്യൂഡ് സ്കെയിൽ. അതിന് പല തരത്തിലുള്ള രീതികൾ യൂസ് ചെയ്യുന്നത്. ദർ ആർ മെയിൻലി ടു മേജർ ടൈപ്സ്, ഡയറക്റ്റ് ആൻഡ് ഇൻഡയറക്റ്റ്. ഡയറക്റ്റ് ആറ്റിറ്റ്യൂഡ് സ്കെയിൽസ് ആണ് തേഴ്സ്റ്റൺ ആറ്റിറ്റ്യൂഡ് സ്കെയിൽ, ലിഗർട്ട് ആറ്റിറ്റ്യൂഡ് സ്കെയിൽ, സെമാൻറ്റിക് ഡിഫറൻഷ്യൽ സ്കെയിൽ. ആൻഡ് ഇൻഡയറക്റ്റീവ് ആണെങ്കിൽ ഒപ്പീനിയൻ ആസ്കിംഗ് വെർബലി, തീമാറ്റിക് പെർസെപ്ഷൻ ടെസ്റ്റ്, ഡ്രോ പേഴ്സൺ ടെസ്റ്റ്. ഡ്രോ പേഴ്സൺ ടെസ്റ്റ് ലാസ്റ്റ് ഇയർ നിങ്ങൾ ചെയ്തിട്ടുള്ളതാണ്. ഈ ഡയറക്റ്റീവ് ഇൻഡയറക്റ്റീവ് തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡയറക്റ്റീവ് സ്റ്റുഡൻസ് നോ അവരുടെ ആറ്റിറ്റ്യൂഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു എക്സാം അവർ പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയാണ് എന്നുള്ളത് കുട്ടികൾക്ക് അറിയാൻ പറ്റും. ഇൻഡയറക്റ്റീവ് ആണെങ്കിൽ അവർക്ക് അറിയുന്നുണ്ടാവില്ല എന്തിനാണ് ഈ ടെസ്റ്റ് ഉള്ളത്. ഇപ്പോൾ ലാസ്റ്റ് ഇയർ നിങ്ങളുടെ അടുത്ത് നിങ്ങളുടെ മനസ്സിൽ വരുന്ന ഒരു പിക്ചർ വരയ്ക്കാനായിട്ട് പറഞ്ഞിരുന്നു ഫേബ മിസ് അല്ലേ. അപ്പം നിങ്ങളെല്ലാവരും വരച്ചിരുന്നു. അതൊരു ഇൻഡയറക്റ്റീവ് ആയിട്ടുള്ള ആറ്റിറ്റ്യൂഡ് ടെസ്റ്റ് ആയിരുന്നു, എ ഡ്രോ പേഴ്സൺ ടെസ്റ്റ്. സോ അതുപോലത്തെ പലതരത്തിലുള്ള ടെസ്റ്റുകളുണ്ട്. അപ്പോൾ ഇത് മേജറായിട്ടും വൺ മാർക്ക് ഒരു ടു മാർക്ക് ഏരിയയിലാണ് കാണാറെങ്കിൽ പോലും എസ് ആയിട്ട് ചോദിച്ചു കൂടായികയും ഇല്ല. എങ്കിലും വൺ മാർക്ക് ടു മാർക്ക് ക്വസ്റ്റ്യൻ എന്നുള്ള രീതിയിൽ നന്നായിട്ട് പഠിക്കുക. സോ ഇനി ഡയറക്റ്റീവ് ടെസ്റ്റ് കുറച്ചും കൂടെ ഡീപ്പായിട്ട് നമുക്ക് നോക്കാം. ടെസ്റ്റിംഗ് ഓഫ് ആറ്റിറ്റ്യൂഡ് യൂസിങ് തേഴ്സ്റ്റൺ സ്കെയിൽ. ഇറ്റ് ഈസ് നവേഡേസ് ഇതിപ്പോൾ നമ്മൾ അത്രയധികം യൂസ് ചെയ്യുന്നില്ല, എങ്കിലും ഇതിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. അതിൻ്റെ റീസൺ ഇസ് ദിസ്: ഫസ്റ്റ്, ഫോർമൽ മെത്തേഡ് ഡിസൈൻ ടു മെഷർ ആറ്റിറ്റ്യൂഡ് ആയിരുന്നു തേഴ്സ്റ്റൺ സ്കെയിൽ ആൻഡ് മെയ്ഡ് അപ്പ് ഓഫ് സ്റ്റേറ്റ്മെന്റ്സ് അബൌട്ട് എ പർട്ടിക്കുലർ ഇഷ്യൂ, കൺസിസ്റ്റ് ഓഫ് സ്റ്റേറ്റ്മെന്റ്സ് വിച്ച് ഹാവ് എ റേഞ്ച് ഓഫ് വെയ്റ്റ് ഫ്രം ഹൈ, മീൻ 11 point സ്കെയിൽ തുടങ്ങി ലോ. യൂഷ്വലി 1 ആണ്, പക്ഷെ സംടൈംസ് 0 എടുക്കാറുണ്ട്. ആ സ്കെയിലിൽ സ്റ്റേറ്റ്മെന്റ്സ് അറേഞ്ച് ചെയ്യും. സബ്ജക്ട് സെലക്ട്സ് ദ ആറ്റിറ്റ്യൂഡിനൽ സ്റ്റേറ്റ്മെന്റ്സ് ദേ എഗ്രി വിത്ത് മോസ്റ്റ് ആൻഡ് ഗെറ്റ് എ പെയർഡ് കമ്പാരിസൺ. സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ കുറച്ച് ഒരു പ്രോബ്ലം സിറ്റുവേഷൻ എടുത്തിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ സിറ്റുവേഷന് എന്താ എന്തിലെ കുട്ടിയുടെ ആറ്റിറ്റ്യൂഡാണോ നമുക്ക് അറിയേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു സിറ്റുവേഷൻ എടുത്തിട്ട് ആ സിറ്റുവേഷനോട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു മിനിമം ഒരു 20 സ്റ്റേറ്റ്മെന്റ്സ് എങ്കിലും പ്രിപ്പയർ ചെയ്യും. ഈ 20 സ്റ്റേറ്റ്മെന്റ്സിന് ഒരു ഈ 20 സ്റ്റേറ്റ്മെന്റ്സും ഒരു പാനൽ, മിനിമം 20 എന്നാണ് കേട്ടോ പറഞ്ഞത്, കൂടുതലാവാം. മീൻ 20 സ്റ്റേറ്റ്മെന്റ്സ് ഒരു പാനൽ ഓഫ് ജഡ്ജസ്. സോ ഇത് ദിസ് ഇസ് ദ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് പോയിന്റ്. ഒരു പാനൽ ഓഫ് ജഡ്ജസ് ഈ തേഴ്സ്റ്റൺ സ്കെയിലിന് വേണം. അപ്പോൾ ഒരു പാനൽ ഓഫ് ജഡ്ജസിനെ കാണിക്കും. അവര് അത് 11 point സ്കെയിൽ തുടങ്ങി 0 വരെ അല്ലെങ്കിൽ 1 വരെ, ഇപ്പോൾ അത് 6.5 ആവാം, 6.7 ആവാം. ആ രീതിയിൽ ആ സ്റ്റേറ്റ്മെന്റ്സിന് ഓരോന്നിനും അവർ മാർക്ക് കൊടുക്കുന്നു. അവർ കൊടുത്ത മാർക്ക് വെച്ചിട്ട് ഫേവറബിൾ ആണോ അൺഫേവറബിൾ ആണോ എന്നുള്ള രീതിയിൽ ഇതാ ഇപ്പോൾ കണ്ടോ 11 points ഉണ്ട്. ആ 11 points മാർക്ക് ചെയ്യും. എന്നിട്ട് അതിൻ്റെ ഇടയിൽ അൺഫേവറബിൾ ക്വസ്റ്റ്യൻ ആണോ ഫേവറബിൾ ക്വസ്റ്റ്യൻ ആണോ ന്യൂട്രൽ ആയിട്ട് വരുന്നതാണോ എന്നുള്ളതിനൊക്കെ ബേസ് ചെയ്തിട്ട് അവർ ഈ സ്റ്റേറ്റ്മെന്റ്സിന് അറേഞ്ച് ചെയ്ത് വെക്കും. എന്നിട്ട് പാർട്ടിസിപ്പൻസിൻ്റെ അടുത്ത് ഇതേ സ്റ്റേറ്റ്മെന്റ്സ് കൊടുത്തിട്ട് അവരുടെ ഒപ്പീനിയൻസ് അനുസരിച്ച് അവരോട് അത് അറേഞ്ച് ചെയ്യാൻ പറയും. ഈ 20 സ്റ്റേറ്റ്മെന്റ്സിന് ഫേവറബിൾ അൺഫേവറബിൾ ന്യൂട്രൽ എന്നുള്ള രീതിയിൽ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അറേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഓൾറെഡി ജഡ്ജസ് ഇത് സ്റ്റേറ്റ്മെന്റ്സ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഇൻഡിവിജ്വലിൻ്റെയും ജഡ്ജസിൻ്റെയും ടോട്ടലായിട്ട് കിട്ടുന്ന സ്റ്റേറ്റ്മെന്റ്സിന് തമ്മിൽ കമ്പയർ ചെയ്ത് നോക്കിയിട്ട് ആ കമ്പയർ ചെയ്തിട്ടുള്ള ആറ്റിറ്റ്യൂഡാണ് റിസൾട്ടായിട്ട് എടുക്കുന്നത്. സോ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. ഇത് നിങ്ങൾ ഹൗ ടു അപ്ലൈ എന്നുള്ളതൊന്നും പഠിക്കാനില്ല, എങ്കിലും വിച്ച് ആർ ദ ടു ആറ്റിറ്റ്യൂഡ് ടെസ്റ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഇത് പറയാൻ കിട്ടും, തേഴ്സ്റ്റൺ സ്കെയിൽ ആൻഡ് ലിഗർ സ്കെയിൽ. അപ്പോൾ തേഴ്സ്റ്റൺ സ്കെയിൽ ഇത്രയേ ഉള്ളൂ, ഒരു 11 point സ്കെയിലാണ്, പാനൽ ഓഫ് ജഡ്ജസ് ഉണ്ടായിരിക്കും, ആ ജഡ്ജസ് റേറ്റ് ചെയ്തിട്ടുള്ള
സ്റ്റേറ്റ്മെന്റ് സ്കെയിൽസിനെ പാർട്ടിസിപ്പൻസിന്റെ സ്കെയിലുമായിട്ട് കമ്പയർ ചെയ്തിട്ടാണ് ഇതിന്റെ മെഷറിംഗ് മെത്തേഡ്. ആൻഡ് നെക്സ്റ്റ് ഇസ് ലിക്കർട്ട് സ്കെയിൽ. ദിസ് ഇസ് എ മോസ്റ്റ് പോപ്പുലർ സ്കെയിൽ, ആൾസോ നോൺ എസ് സബ്മിറ്റഡ് റേറ്റിംഗ് സ്കെയിൽ. ഇത് നമ്മൾ എല്ലാവരും ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവും. 5-point സ്കെയിൽ അല്ലെ, സ്ട്രോങ്ലി ഡിസഗ്രി, ഡിസഗ്രി, അൺഡിസൈഡഡ്, എഗ്രി, സ്ട്രോങ്ലി എഗ്രി എന്നുള്ള 5-point സ്കെയിലിൽ നമ്മൾക്ക് ഓരോ ക്വസ്റ്റ്യൻസ് കിട്ടും. ആ ക്വസ്റ്റ്യൻസ് ഇതിനനുസരിച്ച് മാർക്ക് ചെയ്തിട്ട് നമ്മളത് ലാസ്റ്റ് അതിന് കാൽക്കുലേറ്റ് ചെയ്യുന്നു. ഇത് 5-point ഉണ്ട്, അതുപോലെ തന്നെ 3-point സ്കെയിലുണ്ട്. അപ്പം ഡിസഗ്രി, അൺഡിസൈഡഡ്, എഗ്രി ഈ മൂന്ന് പോർഷനേ ഉണ്ടാവുള്ളൂ. സോ ലിഗേർട്ട് സ്കെയിൽ ക്യാൻ ബി സീൻ ഇൻ 5-point സ്കെയിൽ ആൻഡ് 3-point സ്കെയിൽ. അപ്പോൾ 3-point 5-point സ്കെയിലുള്ള ആറ്റിറ്റ്യൂഡ് കാൽക്കുലേഷൻ ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്തിട്ടുള്ള ടൂളാണ് ലിഗേർട്ട് സ്കെയിൽ. ആൻഡ് തേർഡ് വൺ ഈസ് സെമാൻറ്റിക് ഡിഫറൻഷ്യൽ സ്കെയിൽ. ഇപ്പം തേർസ്റ്റൺ സ്കെയിൽ ആണെങ്കിലും ലിഗേർട്ട് സ്കെയിൽ ആണെങ്കിലും പ്രപ്പോസ് ചെയ്തത് തേർസ്റ്റനും ലിഗേർട്ടും ആണ്. അപ്പോൾ സെമാൻറ്റിക് ഡിഫറൻഷ്യൽ സ്കെയിൽ പ്രപ്പോസ് ചെയ്തത് ഓസ്ഗുഡ് ആണ്. ആൻഡ് ഇറ്റ് മെഷർ ദ കൊണേഷൻ കൊണേറ്റീവ് മീനിങ് ഓഫ് ഒബ്ജെക്ട്, ഇവൻറ്റ്സ് ആൻഡ് കോൺസെപ്റ്റ്. ബൈപോളർ അഡ്ജെക്റ്റീവ് പെയർസ് റെപ്രസെൻറ്റിംഗ് എ 7-point സ്കെയിൽ. അതായത് ഇവിടെ നമുക്കൊരു വേർഡ് തരും. ഇപ്പോൾ ഇൻ്റലിജൻ്റ് എന്നുള്ളൊരു വേർഡ് തരും. ആ വേർഡിന് സ്യൂട്ടബിൾ ആവുന്ന 7 adjectives ആയിരിക്കും നമുക്ക് തരിക. എന്നിട്ട് നമ്മളുടെ ആറ്റിറ്റ്യൂഡിന് അനുസരിച്ച് അതിനെ പെയർ ചെയ്യാൻ പറയും. അപ്പം നമ്മൾക്ക് ഇഷ്ടം വേറെ ആയിരിക്കും കമ്പയർഡ് ടു അതേഴ്സ്. അപ്പം അത് വെച്ചിട്ട് അതൊരു 7-point സ്കെയിൽ ആയിരിക്കും. അത് വെച്ചിട്ട് കുട്ടികളുടെ ആറ്റിറ്റ്യൂഡിനെ അളക്കുക. അപ്പം നമ്മൾക്ക് കിട്ടുന്ന നമ്മൾ ഓരോരുത്തരുടെയും ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പം 7 സ്യൂട്ടബിൾ ആയിരിക്കും. അപ്പം ഈ 7 ഏത് ഏതാണ് ആ കുട്ടി സെലക്ട് ചെയ്യുന്നത് എന്നനുസരിച്ച് ആ കുട്ടിയുടെ ആറ്റിറ്റ്യൂഡ് വരും കേട്ടോ. -3, -2, -1, 0, 1, 2, 3 എന്നുള്ള രീതിയിലായിരിക്കും ആ പെയറിങ് കമ്പയർ ചെയ്യുന്നത്. സോ ദിറ്റ് ഇസ് എ 7-point സ്കെയിൽ ആണ് സെമാൻറ്റിക് ഡിഫറൻഷ്യൽ സ്കെയിൽ. സോ ദീസ് ആർ ദ 3 important സ്കെയിൽസ് യൂസ് ഫോർ ടെസ്റ്റിംഗ് ആറ്റിറ്റ്യൂഡ്. ആൻഡ് വാട്ട് അബൌട്ട് ആപ്റ്റിറ്റ്യൂഡ്? So we know that aptitude measures a test designed to measure aptitude, the capacity to acquire skills or to perform tasks in the future. Namkaram inborn aanu, generally tested in the form of an aptitude battery which tests a large number of aptitudes at one time, which is a series of small tests for each aptitude. ഇത് വളരെ ബ്രോഡ് ആയിട്ടുള്ള രീതിയിൽ നടത്തുവാണെങ്കിൽ ആ കുട്ടിയുടെ ഏതൊക്കെ ആപ്റ്റിറ്റ്യൂഡ്സ് ആ കുട്ടിയിലുണ്ട് എന്നറിയാനായിട്ട്. അതുപോലെ തന്നെ സിമ്പിൾ ലെവലിൽ നടത്താറുണ്ട്. അതാണ് ഒരു കുട്ടിക്ക് പർട്ടിക്കുലർ ആയിട്ട് എന്ത് ആപ്റ്റിറ്റ്യൂഡാണ് ഉള്ളത് എന്നറിയാൻ വേണ്ടിയിട്ട്. യു ടു അസിസ്റ്റ് കാൻഡിഡേറ്റ്സ് ഇൻ ടേംസ് ഓഫ് ദ സ്കിൽസ്, നോളജ്, അബിലിറ്റി ആൻഡ് പേഴ്സണാലിറ്റി. ഇത് നടത്തുന്നതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഇതാണ്, കുട്ടികളുടെ അബിലിറ്റി അനുസരിച്ച് ഗ്രൂപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടും അവരുടെ പേഴ്സണാലിറ്റി എന്താണെന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും. ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ആർ അക്യുറേറ്റ് വേ ഓഫ് പ്രിഡിക്റ്റിംഗ് ദ പൊട്ടൻഷ്യൽ കോൺട്രിബ്യൂഷൻ ഓഫ് എൻ കാൻഡിഡേറ്റ് ആൻഡ് ദ ലൈക്ലിഹുഡ് ഓഫ് ദം അച്ചീവിംഗ് സക്സസ്. സോ യു നോ ദാറ്റ്. ദെൻ നെക്സ്റ്റ് ഹൗ ടു ടെസ്റ്റ് ദിസ്. സോ മെയിൻലി ഇറ്റ് ഈസ് ക്ലാസിഫൈഡ് ഇൻ ടു 2 groups, സ്പെസിഫിക് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ആൻഡ് ഡിഫറൻഷ്യൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ഓർ ജനറൽ ആപ്റ്റി. സ്പെസിഫിക് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിൻ്റെ ഒരു എക്സാമ്പിളാണ് മിനിസോട്ട മെക്കാനിക്കൽ അസംബ്ലീസ് ടെസ്റ്റ് ഓർ മാറ്റ്. സോ ഇതിൽ ഒരു സ്പെസിഫിക് ആപ്റ്റിറ്റ്യൂഡാണ് കുട്ടിയുടെ ടെസ്റ്റ് ചെയ്യുന്നത്. അതിനൊരു എക്സാമ്പിൾ എന്നാണ് ഈ മാറ്റ് പറയാൻ കാരണം, നിങ്ങളൊരു സിനിമയിൽ കണ്ടിട്ടുണ്ടാവും ധനുഷിൻ്റെ കപ്പാസിറ്റി അറിയാൻ വേണ്ടിയിട്ട് ഡിസസംബിൾ ചെയ്തിട്ടുള്ള ഒരു മോട്ടോർ ബൈക്ക് കൊടുക്കുക. അപ്പോൾ തന്നെ ധനുഷ് അത് വന്നിട്ട് പെട്ടെന്ന് തന്നെ അത് അസംബിൾ ചെയ്തു. സോ അത് അവൻ്റെ ആപ്റ്റിറ്റ്യൂഡ് ആയിരുന്നു. ഹീ ഈസ് വെരി ഗുഡ് ഇൻ മെക്കാനിക്കൽ. സോ അതുപോലെ ഒരു ടെസ്റ്റാണ് മിനിസോട്ട മെക്കാനിക്കൽ ആപ്റ്റിറ്റ്യൂഡ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ടെസ്റ്റാണ്. സോ അതുപോലെ തന്നെ ഒരുപാട് ടെസ്റ്റുകൾ വേറെയുണ്ട്. അറ്റ്ലീസ്റ്റ് ഇത് ഒരെണ്ണം ഓർത്തിരിക്കാം, മിനിസോട്ട മെക്കാനിക്കൽ അസംബ്ലി ടെസ്റ്റ്, സ്പെസിഫിക് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്. ഇനി ഡിഫറൻഷ്യൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് നോക്കുകയാണെങ്കിൽ ഓർ ജനറൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് നോക്കുകയാണെങ്കിൽ ഡിഫറൻഷ്യൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റുകളിൽ ടെസ്റ്റ് ബാറ്ററി അതിനൊരു എക്സാമ്പിളാണ്. ഈ ഈ ടെസ്റ്റിൽ ഒരു 8 aptitudes ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ 8 aptitudes കമ്പയർ ചെയ്തിട്ടുള്ള ആപ്റ്റിറ്റ്യൂഡ് സ്കെയിൽ നോക്കിയിട്ട് ഓരോ കുട്ടികൾക്കും ഓരോ ഈ 8 aptitudes എത്രയൊക്കെ വന്നിട്ടുണ്ട്, എവിടെയാണ് കുട്ടിയുടെ പൊസിഷൻ എന്ന് നോക്കി ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്നു. സോ ദാറ്റ് ഈസ് ഡിഫറൻഷ്യൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ബാറ്ററി. ആൻഡ് ജനറൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ബാറ്ററിയിൽ ജനറൽ ആയിട്ടുള്ള, അതായത് ഒരു 12 aptitudes ഇതിൽ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിലൊരു 9 aptitudes എങ്കിലും
അതായത് ഏറ്റവും കൂടുതൽ ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ ആവശ്യമുണ്ട് എന്ന് കരുതപ്പെടുന്ന ഒരു 9 ആപ്റ്റിറ്റ്യൂഡ് ആ കുട്ടിയിൽ അച്ചീവ് ആയിട്ടുണ്ടോ? ഇത് മേജർ ആയിട്ടും ഇത് ഓക്യുപ്പേഷണൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റുകളാണിത്, ഉണ്ടോ എന്ന് നോക്കുന്നതാണ് ജനറൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ബാറ്ററി. സോ റൈറ്റ് ടു ഡിഫറൻഷ്യൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡിഫറൻഷ്യൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ബാറ്ററി, ജനറൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ബാറ്ററി എന്ന് എഴുതാൻ അറിയണം. അതുപോലെ തന്നെ യു വിൽ ഗെറ്റ് എ ക്വസ്റ്റ്യൻ ലൈക്ക് വാട്ട് ഇസ് ഡി എ ടി ബി, വാട്ട് ഇസ് ജി എ ടി ബി. സോ ഈ ഫുൾ ഫോം കറക്റ്റ് ആയിട്ട് പഠിച്ചിട്ടുണ്ടാവുക കേട്ടോ. അത് 1 മാർക്കിന് മിക്കപ്പോഴും കാണുന്നതാണ്, 2 മാർക്കിനാണെങ്കിൽ എന്താണെന്ന് പറയാൻ അറിയണം. ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിന് വേണ്ടിയിട്ടുള്ള ഒരു ടൂളാണ് ഡിഫറൻഷ്യൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ആണ് അവിടെ ടെസ്റ്റ് ചെയ്ത് പോകുന്നത് എന്ന് പറയാൻ അറിയണം. ആൻഡ് നെക്സ്റ്റ് വൺ ഇസ് ഇൻട്രസ്റ്റ് ഇൻവെന്ററി. സർവേ അഡ്മിനിസ്റ്റേർഡ് ടു സ്റ്റുഡൻസ് ഇൻ ഓർഡർ ടു ഗ്യാദർ ഇൻഫർമേഷൻ അബൌട്ട് ദയർ ഇൻട്രസ്റ്റ്. ഒരു സർവേ മെത്തേഡിലാണ് ഇൻട്രസ്റ്റ് ഇൻവെന്ററീസ് നടത്താറ്, അല്ലാത്തതുമുണ്ട്. ആൻഡ് ദ ഫ്യൂച്ചർ പൊട്ടൻഷ്യാലിറ്റി ഓഫ് ദ ചിൽഡ്രൻ, സെൽഫ് റിപ്പോർട്ട് ക്വസ്റ്റ്യനെയർ യൂസ് ടു അസസ് ആൻ ഇൻഡിവിജ്വൽസ് പെർഫോമൻസ് ആൻഡ് ഇൻട്രസ്റ്റ്. മേജർ ആയിട്ടും ഇൻട്രസ്റ്റ് ഇൻവെന്ററീസ് സർവേ മോഡലിലാണ് നടത്താറ്. ഒരു മാസ് ആയിട്ടുള്ള സർവേ നടത്തിയിട്ട് ഓരോ വ്യക്തികളുടെയും ഇൻട്രസ്റ്റ് അതിൽ നിന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യുന്നു. This inventory identifies like, dislike, along with what type of activities are preferred. ഓരോ കുട്ടികളുടെയും ലൈക്കും ഡിസ്ലൈക്കും അറിയുന്നതിനും സ്ട്രോങ് പലതരത്തിലുള്ള ഇൻട്രസ്റ്റ് ഇൻവെന്ററീസ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പം സാധാരണ ഈ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ട് ഇതിനോട് ഈ എന്താ ഒരു പൂർണ്ണചന്ദ്രനെ കാണുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ എന്ത് തോന്നും, അതിൻ്റെ ചന്ദ്രനിലേക്കുള്ള ദൂരം അളക്കാൻ തോന്നും, ചന്ദ്രൻ എത്ര ഭംഗിയുള്ളതാണ് എന്ന് തോന്നും, അതുപോലത്തെ ഒരു 4 ഓപ്ഷൻ കൊടുക്കും. അപ്പം നമ്മൾക്ക് സയന്റിഫിക് ഇൻട്രസ്റ്റ് ഉള്ള കുട്ടിയാണെങ്കിൽ ചന്ദ്രനിലേക്കുള്ള ദൂരം അളക്കാൻ തോന്നും. അത് വളരെ റയറായിട്ടുള്ളവർക്കൊക്കെ ചിലപ്പോൾ തോന്നും, മിക്കവരും പോയറ്റിക് ആയിട്ട് പറയും, കുറച്ചുപേർ പോയറ്റിക് ആയിട്ട് വരും. സോ അവർ ആർട്ടിസ്റ്റിക് ടാലന്റ്. അപ്പം അതിനനുസരിച്ച് കുട്ടികളുടെ ഇൻട്രസ്റ്റ് എങ്ങനെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലത്തെ ക്വസ്റ്റ്യൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ഇൻവെന്ററീസ് ആണ് ഇൻട്രസ്റ്റ് ഇൻവെന്ററീസ്. സർവേ മെത്തേഡിലാണ് കൂടുതലും നടത്തി കാണാറാണ്. സോ സ്ട്രോങ് ഇൻട്രസ്റ്റ് ഇൻവെന്ററി, കൂടെ ഇൻട്രസ്റ്റ് ഇൻവെന്ററി, വൊക്കേഷണൽ ഇൻട്രസ്റ്റ് ഇൻവെന്ററി, ദ കാമ്പൽ ഇൻട്രസ്റ്റ് ആൻഡ് സ്കിൽ സർവേ, ഇതൊക്കെയാണ് ഇൻട്രസ്റ്റ് ഇൻവെന്ററീസിന് എക്സാമ്പിൾ. ഇതിൽ ഓരോ ഇൻട്രസ്റ്റഡ് ഏരിയ, ഇപ്പോൾ വൊക്കേഷണൽ ഇൻട്രസ്റ്റ് ഇൻവെന്ററി ആണെങ്കിൽ വൊക്കേഷണൽ ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞിട്ട് വിച്ച് പ്രൊഫഷൻ ദേ വോണ്ട് ടു ചൂസ് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് വൊക്കേഷണൽ. അപ്പം ഓരോ ഇൻട്രസ്റ്റ് ഇൻവെന്ററിക്കും ഒരു എയിം ഉണ്ടായിരിക്കും. ആ എയിം ആ ഒരു പെർട്ടിക്കുലർ ഫീൽഡിൽ ഇൻട്രസ്റ്റ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും ഓരോ ഇൻവെന്ററീസും കണ്ടക്ട് ചെയ്യുന്നത്. ഓക്കെ, ഇപ്പോൾ നമ്മൾ 3 എണ്ണം പഠിച്ചു. ആൻഡ് വി നീഡ് ടു സ്റ്റഡി വാട്ട് ആർ ദ സിഗ്നിഫിക്കൻറ്റ് ആൻഡ് ഇംപ്ലിക്കേഷൻസ് ഓഫ് ദിസ് സ്റ്റഡി ഇൻ ദിസ് ടെസ്റ്റ് കണ്ടക്ടിങ് ഇൻ എ സ്കൂൾ ലെവൽ. സോ ഇത് നിങ്ങൾക്ക് തന്നെ എഴുതാവുന്നതേ ഉള്ളൂ, നിങ്ങൾക്ക് തന്നെ ആലോചിച്ച് നോക്കി അറിയാം എന്തിനാണ് ഈ ആപ്റ്റിറ്റ്യൂഡ് ആറ്റിറ്റ്യൂഡ് ഇൻട്രസ്റ്റ് ടെസ്റ്റുകളൊക്കെ നടത്തുന്നത്. ഇറ്റ് ഇസ് എ ബാക്ക് ബോൺ ഫോർ ദ സ്കൂൾ ഗൈഡൻസ് സർവീസ് അല്ലെ, കുട്ടികളുടെ പ്രോബ്ലം സർവേ ആണെങ്കിൽ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഹെൽപ്പ് ടീച്ചേഴ്സ് ഫോർ ചൈൽഡ് ഓറിയന്റേഷൻ ഇൻ കരിക്കുലർ ആൻഡ് കോ കരിക്കുലർ ആക്ടിവിറ്റീസ്. കുട്ടികളെ കൂടുതൽ ഏത് രീതിയിലേക്ക് വേണമെന്ന് ടീച്ചർക്ക് തിരിച്ചുവിടാനായിട്ട് ഇതുകൊണ്ട് സാധിക്കും. ഡെവലപ്പ് റിയലിസ്റ്റിക് എക്സ്പെക്ടേഷൻ ഓഫ് ദ സ്റ്റുഡൻറ്റ് അല്ലേ, ഒരു കുട്ടിയുടെ നിലവാരം അറിഞ്ഞാൽ മാത്രമേ വാട്ട് വി ക്യാൻ എക്സ്പെക്ട് ഫ്രം ഹിം എന്നുള്ളത് അടിവരയിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പം അത് അറിയുന്നതിന് വേണ്ടിയിട്ട് യൂസ് ഇൻ എഡ്യൂക്കേഷണൽ റിസർച്ച്, വൊക്കേഷണൽ സെലക്ഷൻ എക്സെട്ര. അപ്രോപ്രിയറ്റ്നെസ് ഓഫ് ടീച്ചിങ് എയ്ഡ്, ഒരു കുട്ടിക്ക് ആവശ്യമുള്ള ഒരു നമ്മളിപ്പോൾ ലെസൺ പ്ലാൻ എഴുതുമ്പോൾ തന്നെ അറിയാം ദ പ്യൂപ്പിൾ നോ ദാറ്റ് പ്യൂപ്പിൾ എന്നാണ് നമ്മൾ എഴുതുന്നത് അല്ലെ. ഒരു ഓരോ കുട്ടിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ആ ലെസൺ പ്ലാൻ എഴുതുന്നത്. അപ്പം ആ ഒരു കുട്ടിക്ക് ഏത് രീതിയിലുള്ള ടീച്ചിങ് എയ്ഡ് വേണം എന്ന് ടീച്ചർക്ക് മനസ്സിലാക്കാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നു. ഹെൽപ്പിംഗ് പീപ്പിൾ ടു മേക്ക് എഡ്യൂക്കേഷണൽ ആൻഡ് കരിയർ പ്ലാൻസ്, അത് മനസ്സിലാവും. സ്റ്റുഡൻസ് ആറ്റിറ്റ്യൂഡ് ടുവേർഡ്സ് ടീച്ചർ ഇൻസ്ട്രക്ഷൻ ക്യാൻ ഹെൽപ്പ് ടീച്ചേഴ്സ് ടു അഡ്ജസ്റ്റ് ദംസ് അല്ലെ. ടീച്ചേഴ്സിന് തന്നെ ഇത് വെച്ചിട്ട് അവരുടെ പോരായ്മകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ടീച്ചേഴ്സിന് മനസ്സിലാക്കാൻ, ഇപ്പോൾ ഒരുപാട് സയന്റിഫിക് ആറ്റിറ്റ്യൂഡൊക്കെ ഉള്ള കുട്ടീനെ പഠിപ്പിക്കാനായിട്ട് ഭയങ്കര ക്രിയേറ്റീവ് ആയിട്ടുള്ളൊരു അല്ലെങ്കിൽ ക്രിയേറ്റീവ് അല്ല എന്താ പോയറ്റിക് ആയിട്ടുള്ളൊരു ടീച്ചർ വന്നു കഴിഞ്ഞാൽ ടീച്ചർക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ആ ടീച്ചർ അതിന് പറ്റുന്ന ഒരു എന്താ ഒരു സയന്റിഫിക് ആറ്റിറ്റ്യൂഡ് കൂടുതലുള്ള ഒരു ടീച്ചറുടെ ഹെൽപ്പ് ചോദിക്കുന്നതുകൊണ്ട് ഒരു തെറ്റില്ല. അപ്പൊ ടീച്ചർക്ക് എവിടെയാണ് കുറവ് എന്നുള്ളത് മനസ്സിലാക്കാനും അവിടെ അത് നമുക്ക് കോപ്പ് ചെയ്യാനായിട്ടുള്ള സ്ട്രാറ്റജീസ് അഡോപ്റ്റ് ചെയ്യാനും ഈ ടെസ്റ്റുകൾ കൊണ്ട്.
നമുക്ക് സാധിക്കും. ഇത് മാത്രമല്ല, ഒരുപാടുണ്ട്, അത് നിങ്ങൾക്ക് വായിച്ചു തന്നെ എഴുതാവുന്നതേ ഉള്ളൂ. ആൻഡ് സിഗ്നിഫിക്കൻസ് ആൻഡ് ഇംപ്ലിക്കേഷൻ സംടൈംസ് ഒരു എസേ ക്വസ്റ്റ്യൻ ആയിട്ടും വന്ന് കാണാറുണ്ട് കേട്ടോ. അപ്പോൾ ദിസ് ഇസ് ഓൾ അബൌട്ട് ആറ്റിറ്റ്യൂഡ് ആപ്റ്റിറ്റ്യൂഡ് ഇൻ ദ സ്കിൽ. സോ സ്റ്റഡി ദിസ് പോർഷൻ. താങ്ക് യു.